സിനിമ ടെലിവിഷൻ രംഗത്തെ പുതുപുത്തൻ വാർത്തകളും വിശേഷങ്ങളും ഒപ്പം സ്റ്റാർ വോട്ടിംഗുമായി ഇതാ ടോപ്പ് ഫൈവ്. ഡെഡ് ലിഫ്റ്റ് ചെയ്യുന്നതിൻ്റെ വീഡിയോ പങ്കുവെച്ച് നടൻ പൃഥ്വിരാജ്. 130 കിലോയാണ് നടൻ ഡെഡ് ലിഫ്റ്റ് ചെയ്തത്. ഫേസ്ബുക്കിൽ താരം പങ്കുവെച്ച വീഡിയോ വളരെ പെട്ടെന്നാണ് വൈറലായത്. രസകരമായ കമൻറ്റുകളാണ് ഇപ്പോൾ വീഡിയോയ്ക്ക് താഴെ വന്നുകൊണ്ടിരിക്കുന്നത്. ടോപ്പ് 4. താൻ അന്ന് വിട്ടുകൊടുത്ത കഥാപാത്രമാണ് ശാന്തികൃഷ്ണ ചെയ്തതെന്ന് മേനക സുരേഷ്. 1991 മോഹൻലാൽ നായകനായി പുറത്തിറങ്ങിയ വിഷ്ണുലോകം എന്ന ചിത്രത്തിലെ ശാന്തികൃഷ്ണയുടെ കഥാപാത്രത്തെക്കുറിച്ചാണ് ഇപ്പോൾ ഒരു പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ മേനക മനസ്സ് തുറന്നത്. മൂത്ത മോള് കുഞ്ഞായിരുന്നതിനാൽ ആ കഥാപാത്രത്തെ ശാന്തികൃഷ്ണയെ ഏൽപ്പിക്കുകയായിരുന്നു. കരഞ്ഞുകൊണ്ടാണ് താൻ ആ കഥാപാത്രത്തെ വിട്ടുകൊടുത്തതെന്ന് മേനക പറയുന്നു. ടോപ്പ് 3. തൻ്റെ പോസിറ്റീവുകളെയും നെഗറ്റീവുകളെയും പറ്റി പറഞ്ഞ് ചെമ്പരത്തിയിലെ നായിക. സി കേരളത്തിലെ ചെമ്പരത്തി പരമ്പരയിൽ നായികയാണ് അമല ഗിരീശൻ. സംസ്ഥാന അവാർഡ് ജേതാവ് കൂടിയാണ് അമല. ഈയിടെയായിരുന്നു താരത്തിൻ്റെ വിവാഹം നടന്നത്. താൻ കുറച്ച് ടെൻഷനുള്ള കൂട്ടത്തിലാണെന്നും ആദ്യമായി അഭിനയിച്ചു തുടങ്ങിയ സമയത്ത് ടെൻഷൻ വളരെ കൂടുതലായിരുന്നെന്നും അമല പറയുന്നു. എന്നാൽ പിന്നീട് അത് മാറി. ഇപ്പോൾ വളരെ കോൺഫിഡൻ്റ് ആണ്. സ്വയം മോട്ടിവേറ്റ് ചെയ്യുന്ന ആളാണ് താൻ. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളെയും ഉപദേശങ്ങളെയും ഏറെ മാനിക്കാറാണ് പതിവ്. താൻ കാരണം മറ്റാർക്കും ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കാൻ എപ്പോഴും ശ്രദ്ധിക്കാറുമുണ്ട്. ടോപ്പ് 2. ഫൈനൽസിന് ശേഷം വീണ്ടും ഒരു സ്പോർട്സ് സിനിമയുമായി രജിഷ വിജയൻ. കോക്കോ എന്ന് പേരിട്ടിരിക്കുന്ന ചിത്രത്തിൽ പ്രധാന കഥാപാത്രത്തെയാണ് രജിഷ അവതരിപ്പിച്ചിരിക്കുന്നത്. രാഹുൽ റിച്ചി നായരാണ് സംവിധാനം. ഇന്ത്യയിലെ പ്രശസ്തമായ പരമ്പരാഗത കളികളിലൊന്നാണ് കോക്കോ. ടോപ്പ് 1. പൊന്നളിയ നമിച്ചു. മസിൽ പെരുപ്പിച്ച് നിൽക്കുന്ന ടൊവിനോ തോമസിൻ്റെ ചിത്രത്തിന് അജു വർഗീസ് നൽകി കമൻറ്റ് സോഷ്യൽ മീഡിയയിൽ വൈറൽ. ടൊവിനോയുടെ മസിൽ ബോഡി കണ്ട് നമിച്ചു പോയെന്നാണ് അജു പറയുന്നത്. വീട്ടിൽ തന്നെ ജിമ്മുള്ള ടൊവിനോ ലോക്ക്ഡൗൺ സമയങ്ങളിൽ വർക്കൗട്ട് വീഡിയോയുമായി സജീവമായിരുന്നു. ഇനി ഇന്നത്തെ സ്റ്റാർ വോട്ടിംഗ്. മലയാള സിനിമയിലെ യുവതാരങ്ങളിൽ മസിൽമാൻ എന്ന് നിങ്ങൾ വിശേഷിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത് ആരെയാണ്? നിങ്ങളുടെ പ്രതികരണങ്ങൾ കമൻറ്റ് ചെയ്യുക. കൂടുതൽ സിനിമ സീരിയൽ ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.